ഹായ് കുട്ടികളെ, ക്ലിയർ അല്ലേ? നോക്കുക, ഇന്നലെ നമുക്ക് മഴ കാരണമാണ് ക്ലാസ് തരാൻ കഴിയാതിരുന്നത്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ സെറ്റ് ചെയ്യാഞ്ഞത്. കാരണം കറണ്ട് പെട്ടെന്ന് പോകാനൊക്കെ സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഇത് ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാം, എഡിറ്റിങ്ങൊക്കെ കുറേ കുട്ടികൾ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് എഡിറ്റിങ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ടെൻസ് നിർബന്ധമായി നോക്കണം. പിന്നെ അതിൻ്റെ മുമ്പോട് വരുന്ന കുറച്ച് കാര്യങ്ങൾ, ഫ്രേസസ്, നോൺ ഫ്രേസ്, അജക്റ്റീവ് ഫ്രേസ്, ആഡ്വെർബിയൽ ഫ്രേസസ്, അങ്ങനെ ഫ്രേസസ് എന്നുള്ളൊരു ടോപ്പിക്ക് ശരിക്കും പഠിക്കുക. സെൻറ്റൻസ് മേക്കിംഗ് ശരിക്കും പഠിക്കുക. ക്വസ്റ്റ്യൻ ടാഗ്, ഇഫ് ക്ലോസ്, റിപ്പോർട്ട് സ്പീച്ച്, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എഡിറ്റിങ്ങിന് കുറച്ചൊരു നമ്മളൊരു ബോധം ഉണ്ടാവും. എന്താണ് ടെൻസിൽ കുറേ കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ എഡിറ്റിങ് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയേ ഉള്ളൂ എഡിറ്റിങ്ങിൽ പറയാം. മെയിനായിട്ട് ടെൻസ് ആണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങളും ഉണ്ട് നമുക്ക് ഇതിൽ പറയാം, എഡിറ്റിങ്ങിൽ പറയാം. ഇന്ന് ഞാൻ ക്വസ്റ്റ്യൻ ടാഗ്, നിങ്ങൾ നിർബന്ധമായും ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ഒരു വീഡിയോ ഞാൻ ഗ്രൂപ്പ് വഴി സെൻഡ് ചെയ്തിരുന്നു, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. ആ ക്വസ്റ്റ്യൻസ് റിലേറ്റ് ചെയ്ത് ഞാൻ എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട റൂൾസും പറയാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങളിതിൻ്റെ ആൻസറുകളാണ് കമൻറ്റ് ചെയ്ത് തരേണ്ടത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ചിൽഡ്രൻ. അപ്പൊ ആദ്യം തന്നെ സിമ്പിളായ ഒരു ക്വസ്റ്റ്യൻ ഒന്നല്ല, എല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് ഇവിടെ നിന്ന് ചർച്ച ചെയ്യാം. കാരണം കുട്ടികൾക്ക് മിക്കവാറും എക്സാമിന് വരുന്നതും നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നതുമായ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. ചിൽഡ്രൻ ആർ പ്ലേയിങ്, ഇതിന്റെ ടാഗ് എന്തായിരിക്കും? ക്വസ്റ്റ്യൻ ടാഗ് കാണുമ്പോൾ ഒരു കോമയും ഡാഷും ക്വസ്റ്റ്യൻ മാർക്കും ഉണ്ടെങ്കിലാണ് അത് ക്വസ്റ്റ്യൻ ടാഗ് ആണെന്ന് പറയാം. ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ഒന്ന് കമന്റ് ചെയ്യൂ, എത്ര ആളുകളാണ് കമന്റ് ചെയ്യുന്നത് നോക്കട്ടെ. അറിഞ്ഞുകൊണ്ട് ആവണം. യെസ്, വെരി ഗുഡ്. വാണിരാജ് എം ആദ്യം കമന്റ് ചെയ്തു, രണ്ടാമത് അഖിൽ മുഹമ്മദ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നന്നായി പഠിക്കുന്നവരുണ്ട്. ഹിബ പൊന്നേത്ത് ആറിൻ്റെ ചില കമൻറ്റുകൾ അപ്പം തന്നെ മായ്ച്ച് കളയുന്നു. രമ്യ പി ആറിൻ്റെ, ബാബുസ് ബാബു ആറിൻ്റെ ആൻസർ കമൻ്റ് ചെയ്തു. അഫ്സിന വറ്റലൂർന്ന് മാത്രം, സനു എം ടി അഫ്സിന വറ്റലൂർന്ന് മാത്രം. ഷാമിൽ സി എച്ച് ആറിൻ്റെ, വെരി ഗുഡ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ആറിൻ്റെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറയുന്ന കാര്യം, ടാഗ് എഴുതണമെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവാണോ നെഗറ്റീവാണോ നോക്കുക. ഇത് ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, അപ്പോൾ ഇവിടെ വരുന്ന ടാഗ് നെഗറ്റീവ് ആയിരിക്കും. പോസിറ്റീവ് സെൻറ്റൻസ് എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെ? നെഗറ്റീവ് വേർഡ്സ് ആയ നോ, നോട്ട്. അപ്പൊ ഞാൻ അതിന്റെ റൂൾസും കൂടി പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരില്ല. നോ നോട്ട്, നൺ നത്തിങ്, നോ നോട്ട്, നൺ നത്തിങ്, നെവർ, സെൽഡം, സെൽഡം, ഫ്യൂ, ലിറ്റിൽ, റയർലി, ബെയർലി, അങ്ങനെ കുറച്ച് വേർഡ്സും കൂടി ഉണ്ട്. എന്നാൽ ഒരു ഹൈസ്കൂൾ ലെവൽ വരെ ഇത്രയൊക്കെ ഓർത്താൽ മതി. ഫ്യൂ ലിറ്റിലും നിങ്ങൾ നിർബന്ധമായി ഓർക്കുക. ഈ വേർഡ്സ് വന്നു കഴിഞ്ഞാൽ അത് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആവും, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പൊ ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, അപ്പൊ ടാഗ് നെഗറ്റീവ് വരണം. ആ വാക്കുകൾ ഇല്ലല്ലോ ഇതില്, അതുകൊണ്ട് ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ഇതിന്റെ ടാഗ് നെഗറ്റീവ് ആക്കണം. ഇവിടെ ഓക്സിലറി വെർബ് വന്നത് ഏതാണ് ഓക്സിലറി വെർബ്? ആറാണ് വന്നത്. ആ ആറ് എഴുതിയിട്ട് ഇത് പോസിറ്റീവ് അല്ലേ, അപ്പൊ ഈ ടാഗ് നെഗറ്റീവ് ആക്കുക. ആറിൻ്റ് ശേഷം പ്ലൂരൽ നൗണുകളാണ് ചിൽഡ്രൻ, പോലീസ്, അതൊക്കെ പറയുന്നത്. ചൈൽഡ് ആണ് ചിൽഡ്രന്റെ സിംഗുലർ. ചൈൽഡ് ഈസ് എന്ന് പറയാം, ചിൽഡ്രൻ ആർ എന്ന് പറയാം. ചിൽഡ്രൻസ് എന്നുള്ളൊരു വേർഡ് ഇല്ല, ചിൽഡ്രൻസ്. ഇങ്ങനെയൊക്കെയാണ് എഡിറ്റിങ്ങിൽ കുറെ റൂൾസ് പഠിച്ചു വെക്കുക. ഇങ്ങനൊരു വേർഡ്സ് ഇല്ല. ബോയ് ബോയ്സ് എന്ന് നമുക്ക് പറയാം, ബോയ്സ്. ആൺകുട്ടികൾ എന്നാണെങ്കിൽ ബോയ്സ് എന്ന് എഴുതാം. എന്നാൽ ഒരു ആൺകുട്ടിക്ക് ബോയ് എന്ന് പറയുന്നു, ഒന്നിൽ കൂടുതൽ ആൺകുട്ടിക്ക് ബോയ്സ് എന്ന് പറയുന്നു. കുട്ടി ചൈൽഡ്, ചൈൽഡ് ഈസ്, ചൈൽഡ്സ് എന്ന് പറയില്ല. എന്താണ് പറയുന്നത്? ചിൽഡ്രൻ. എസ് ഫോം ഇടാറില്ല.
എന്നാൽ കുട്ടികളുടെ പാർക്ക് ചിൽഡ്രൻസ് പാർക്ക് അപ്പോസ്ട്രോഫി മോൾഡ് കോമ ഇട്ടിട്ട് എസ് ഇടാറുണ്ട്. അപ്പോ ഇതൊരു പ്ലൂരൽ ആണ് ചിൽഡ്രൻ എന്ന് പറയുന്നത്. അങ്ങനെ പ്ലൂരൽ വന്നു കഴിഞ്ഞാൽ ഒരു കൂട്ടം വന്നു കഴിഞ്ഞാൽ ടാഗായി നിങ്ങൾ കൊടുക്കേണ്ടത് ദേ ആണ്. ഒരാളാണെങ്കിൽ ആ ആൺകുട്ടിയാണ് എങ്കിൽ നിങ്ങൾ എന്ത് കൊടുക്കുന്നു? ഹി എന്ന് കൊടുക്കുന്നു. പെൺകുട്ടിയാണെങ്കിൽ ഷീ എന്ന് കൊടുക്കുന്നു. ഒരു അനിമലിന്റെ പേരാണെങ്കിൽ ഇറ്റ് എന്ന് കൊടുക്കുന്നു. ഒന്നിൽ കൂടുതൽ അനിമൽ ഗ്രൂപ്പ് ഓഫ് അനിമൽ ആണെങ്കിൽ വീണ്ടും ദേ ആവുന്നു. ഇത് നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ്. മനസ്സിലായല്ലോ ആറിന്റെ ദേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എവരി വൺ ഈസ് റെഡി. എല്ലാവരും തയ്യാറല്ലേ? അങ്ങനെ ചോദിക്കണം നമ്മൾ അല്ലെ. എല്ലാവരും തയ്യാറല്ലേ എന്ന് ചോദിക്കാൻ എവരി വൺ ഈസ് റെഡി. അതിനൊപ്പം ടാഗും കൂടി കൊടുത്താലേ ഉള്ളൂ എല്ലാവരും തയ്യാറല്ലേ എന്ന മീനിങ് വരുള്ളൂ. ഇതിന്റെ ഒന്ന് ആൻസർ കമന്റ് ചെയ്തേ. എവരി വൺ ഈസ് റെഡി. എല്ലാവരും ആൻസർ തെറ്റായി കമന്റ് ചെയ്യുന്നുണ്ടല്ലോ. യെസ്, വാണി രാജാണ് ഫസ്റ്റ് ആൻസർ കമന്റ് ചെയ്ത് ശരിയായത്. ആരിഫ മുഹമ്മദ് ആൻസർ ശരിയായി. വെരി ഗുഡ് വെരി ഗുഡ് വെരി ഗുഡ്. അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ. അപ്പൊ എവിടെയാണ് മറ്റു കുട്ടികൾക്ക് തെറ്റിയത് എന്ന് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ്റെ അകത്ത് നിങ്ങൾ ഏറ്റവും മുതൽ കാണുന്നതാണ്. അപ്പൊ തെറ്റാൻ സാധ്യത ഉള്ളതാണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളതാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റിയാലും പേടിക്കേണ്ട ആവശ്യമില്ല. നോക്കൂ, ഇവിടെ നിങ്ങൾ ചെയ്തത് എന്താ? ഈസ് ആണ്. ഈസ് ഓക്സിലറി വെർബ് വന്നപ്പോ ഈസ് എടുത്തു, അതിനുശേഷം ഇൻഡ് എഴുതി. നോക്കൂ, എവരി വൺ, എവരിബഡി, സം വൺ, സംബഡി, നോ വൺ, നോ ബഡി, ഇതെല്ലാം സബ്ജക്റ്റ് വന്നാൽ ദേ ഉപയോഗിക്കണം. എല്ലാം കൂടി ഞാൻ എഴുതുന്നില്ല. എവരി വൺ, അത് ഞാൻ മുന്നേ വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ട്. എവരി വൺ, എവരിബഡി, നോ വൺ, നോ ബഡി, സം വൺ, സംബഡി, എനി വൺ, എനിബഡി, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ടാഗ് ആയിട്ട് ദേ കൊടുക്കണം. ഇവിടെ ഈസാണ് നിങ്ങളുടെ ഓക്സിലറി വെർബ്. അതുകൊണ്ട് നിങ്ങൾ ഈസിന്റെ കൊടുത്തിട്ട് ദേ ചേർത്താൽ ദേ സബ്ജക്റ്റ് ആവുമ്പോൾ ഈസല്ലോ ഓക്സിലറി. ഏതാ വരേണ്ടത്? ആറാണ് വരേണ്ടത്. അങ്ങനെയാണ് ഈസ് ആറായത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഈസാണ് ഓക്സിലറി, അതുകൊണ്ട് നിങ്ങൾ ഈസിന്റെ എന്ന് എഴുതും. ഈസിന്റെ പിന്നെ സബ്ജക്റ്റിലേക്ക് വരുമ്പോ എവരി വൺ ഈസ് എന്നാണ് പറയാം. നോ വൺ ഈസ്, അത് സിംഗുലർ ആണ് വരിക. സബ്ജക്റ്റ് സിംഗുലർ സബ്ജക്റ്റ് ആയി വന്നു. എന്നാൽ ഈ എവരി വണ്ണിന് വേണ്ടി ഉപയോഗിക്കേണ്ട പ്രോനൗൺ ഏതാണ്? ദേ ആണ്. ദേ വരുമ്പോ ഓക്സിലറി ഈസ് അല്ല വേണ്ടത്, എന്താണ്? ആറാണ് വേണ്ടത്. ആ പ്രശ്നം തീർന്നു എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ തേർഡ്. ലെറ്റ് അസ് പ്ലേ ക്രിക്കറ്റ്. Let us play cricket. നമുക്ക് ക്രിക്കറ്റ് കളിക്കാം. ആൻസർ ചെയ്യൂ. വെരി ഗുഡ്. ഓ, സി പി നംഷി പറയുന്നു മനസ്സിലായില്ല. ഞാൻ ഒന്നുകൂടി പറഞ്ഞാൽ, ലെറ്റസ് വന്നതുകൊണ്ടാണ് മറ്റുള്ളവരെല്ലാം ഷാൾവി എന്ന് പറഞ്ഞത്. ലെറ്റസ് തുടക്കത്തിൽ കണ്ടാൽ ടാഗായി ഷാൾവി എന്ന് നമ്മൾ ചേർത്താൽ മതി. ലെറ്റസ് കണ്ടാൽ നിങ്ങൾ എന്ത് ചേർത്താൽ മതി? ഷാൾവി എന്ന് ചേർത്താൽ മതി. ഇവിടെ ഒന്നുകൂടി ഞാൻ കൺഫ്യൂഷൻ തീർത്തു കൊടുക്കാം. എവരി വൺ എന്ന് വന്നു കഴിഞ്ഞാൽ ദേ ആണ് നിങ്ങൾ ടാഗിൽ ഉപയോഗിക്കേണ്ടത്. ഈസിന്റെ ദേ എന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഈസിന്റെ കൊടുത്തിട്ട് ദേ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ദേ പ്ലൂരലാണ്. പ്ലൂരൽ വരുമ്പോ ദേ ആറെന്നല്ലേ പറയാം. ദേ ഈസ് എന്ന് പറയാറില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് ആറ് ആയത്. കുട്ടിക്ക് കൺഫ്യൂഷൻ ഉണ്ട് ആ ഭാഗം. ലെറ്റസിൽ വന്നാൽ, ലെറ്റസിൽ തുടങ്ങിയാൽ അവിടെ നിങ്ങൾ ടാഗ് ആയിട്ട് പിന്നെ ഒന്നും നോക്കണ്ട, ഷാൾവി ചേർത്താൽ മതി. ലെറ്റസ് വന്നാൽ ഷാൾവി ചേർത്താൽ മതി. ഇന്നലെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത് ഒരുപാട് ആളുകൾ ലൈവിൽ കുറവുണ്ട്.
എന്ന് നമുക്ക് 100 ആളുകളെങ്കിലും ലൈവിൽ ഉണ്ടാവാറുള്ളതാണ്. സാർ, മാസ്ക് ധരിക്കുക പ്ലസ് സാനിറ്റൈസർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫോണിലൂടെ COVID-19 പകരും. ഓ, അടുത്ത ക്വസ്റ്റ്യൻ തരട്ടെ. ഷാൾവി എന്നത് വെരി ഗുഡ് ജിബിൻ. ലെറ്റസിൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കണ്ട. ലെറ്റസ് തുടങ്ങുകയാണെങ്കിൽ ഷാൾവി ഉപയോഗിച്ചാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, റെഡി. ഞാൻ റെഡിയല്ലേ നിന്റെ കൂടെ വരാനൊക്കെ, ഞാൻ റെഡിയാ. ഐ ആം റെഡി. ഒന്ന് ആൻസർ ചെയ്ത വേഗം. ഐ ആം റെഡി. വെരി ഗുഡ് യാഷ് എന്ന് പറയുന്ന കുട്ടി, വെരി ഗുഡ്. മുഹമ്മദ് അഫ്സൽ, ആറിൻ്റെ ആറിൻ്റെ യു എങ്ങനെ വന്നു? ഞാനല്ലേ പറയുന്നത്. ഐ എം റെഡി. ആറിൻ്റെ ആം വന്നാൽ ടാഗായി ആറ് ഉപയോഗിക്കുക. ആമു വന്നാൽ ആറിൻ്റെ, ആമു വന്നാൽ ആറിൻ്റെ. എന്നാൽ ആം നോട്ട് വന്നാൽ ആം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ആറല്ല ഉപയോഗിക്കേണ്ടത്. ആം വന്നാൽ ആറിൻ്റെ, ആം നോട്ട് വന്നാൽ ആം. വില്ല് വന്നാൽ വോണ്ട് ഉപയോഗിക്കുക. വില്ല് വന്നാൽ വോണ്ട്, വില്ലോട്ട് വന്നാൽ വില്ല് ഉപയോഗിക്കുക. അതുപോലെ മാറ്റങ്ങൾ ഉള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഷാൾ വന്നാൽ ഷാണ്ട് ഉപയോഗിക്കുക. ഷാൾ വന്നാൽ ഷാണ്ട് ഉപയോഗിക്കുക. ജസ്റ്റ് മാറ്റങ്ങൾ ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. ആമ ആറിൻ്റെ, വില്ല് വോണ്ട്, ഷാൾ ഷാണ്ട്. കുറച്ച് മാറ്റങ്ങൾ ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ആൻസർ ഐ ആം റെഡി. ആറിൻ്റെ, ആറിൻ്റെ, അതാണ് ആൻസർ. ആറിൻ്റെ, ആറിൻ്റെ. അടുത്ത ക്വസ്റ്റ്യൻ, ആൻസർ കമന്റ് ചെയ്തു കേട്ടോ. Will you please give me some water? Will you please give me some water? Be careful when you drive. Be careful when you drive. Adha. മൂന്ന് സെന്റൻസുകളാണ് ഞാൻ തന്നിട്ടുള്ളത്. ഒന്ന്, വിൽ യു പ്ലീസ് ഗിവ് മീ സം വാട്ടർ. രണ്ടാമത്, ബി കെയർഫുൾ വെൻ യു ആർ ഡ്രൈവിംഗ്. വെൻ യു ആർ ഡ്രൈവിംഗ്, ബി കെയർഫുൾ വെൻ യു ഡ്രൈവിംഗ് ഓർ വെൻ യു ആർ ഡ്രൈവിംഗ്. ഷട്ട് അപ്പ് യുവർ മൗത്ത്. ഈ മൂന്ന് സെന്റൻസുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഏത് തരം സെന്റൻസുകളാണിത്? ഒന്ന് കമന്റ് ചെയ്ത്, വിച്ച് ടൈപ്പ് ഓഫ് സെന്റൻസസ് ആർ ദ, ഏത് തരം സെന്റൻസുകളാണത്? യെസ്, കമന്റ്, റിക്വസ്റ്റ്, ഓർഡർ, ഇമ്പരേറ്റീവ് സെന്റൻസുകൾ. നമ്മളിതിനെ ഷോർട്ട് ആയി പറയാം, ഇമ്പരേറ്റീവ്. ഇമ്പരേറ്റീവ് സെന്റൻസസ്, കമന്റ്, റിക്വസ്റ്റ്, ഓർഡർ. എങ്ങനെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വെർബ് വരും, അല്ലെങ്കിൽ പ്ലീസ് അങ്ങനത്തെ വേർഡുകളൊക്കെ വരും. നോക്കൂ, ഫസ്റ്റ് വെർബ് ഓക്സിലറി ഓർ വെർബാണ് ഫസ്റ്റ് വരുന്നത്. ഷട്ട്, അടയ്ക്കുക, ഒരു വെർബല്ലേ. അപ്പൊ ഫസ്റ്റ് വെർബ് വരികയാണെങ്കിൽ അതാണ് ഇമ്പരേറ്റീവ് സെന്റൻസുകൾ. ഇമ്പരേറ്റീവ് സെന്റൻസുകളുടെ ടാഗ് ആയി വിൽ യു, വിൽ യു, വാണ്ട് യു, കാണ്ട് യു, ഇതിൽ മൂന്നില് ഏതും നിങ്ങൾക്ക് ചേർക്കാം. കോമൺലി വിൽ യു ആണ് ചേർക്കുക. ഇമ്പരേറ്റീവ് സെന്റൻസുകളുടെ ടാഗ് വിൽ യു ആണ്. ഇമ്പരേറ്റീവ് സെന്റൻസുകളുടെ ടാഗ് വിൽ യു ആണ്. എന്നാൽ ഞാൻ പറഞ്ഞു, വോണ്ട് യുവും കാണ്ട് യുവും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ രണ്ടാമത്തെ ശ്രദ്ധിക്കാം. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട വേർഡാണ്. നമ്മൾ ഡ്രൈവ് ചെയ്യാതെ ഒരു നിസ്സാര കാര്യമല്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാം. ബി കെയർഫുൾ വെൻ യു ആർ ഡ്രൈവിംഗ് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതൊരു അർജൻസി കാണിക്കുന്നു, അതായത് അത്യാവശ്യ കാര്യമാണത്. രണ്ടാമത് നോക്കുക, ഷട്ട് അപ്പ് യുവർ മൗത്ത്. നമുക്ക് ആകെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടാണ് നമ്മളത് പറയുന്നത്.
നമുക്ക് ശല്യം ഉണ്ടായിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ക്ഷമ നഷ്ടപ്പെടുമ്പോഴാണ്, പേഷ്യൻസ് നഷ്ടപ്പെടുമ്പോൾ പറയുന്നതാണിത്. അപ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് എല്ലാ ഇമ്പറേറ്റീവ് സെന്റൻസിനും വില്യു ഉപയോഗിക്കാം. എന്നാൽ കൂടുതൽ ശ്രദ്ധ വേണ്ട, അല്ലെങ്കിൽ കൂടുതൽ ജാഗ്രത വേണ്ടതിന് നിങ്ങൾക്ക് വോണ്ട് യു ഉപയോഗിക്കാം. വോണ്ട് യു അർജൻസി ആണ് കാണിക്കുന്നത്, അർജൻസി അത്യാവശ്യമാണ് എന്ന് കാണിക്കുന്നത്. ഷട്ട് അപ്പ് യുവർ മൗത്ത്, അതാണ് നമുക്ക് ക്ഷമ കിട്ടാത്ത കാര്യം. കാണ്ട് യു ഉപയോഗിക്കാം, കാണ്ട് യു. മൂന്നിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവണം. എന്നാൽ നിങ്ങൾക്ക് പൊതുവെ ഇമ്പറേറ്റീവ് സെന്റൻസ് വരുന്നത് വിൽ യു വെച്ചിട്ടായിരിക്കും. ഇമ്പറേറ്റീവ് പ്ലീസ്, അവിടെ നിന്ന് അവിടെ തുടങ്ങിയാൽ മതി. പ്ലീസ് ഗിവ് മീ സം വാട്ടർ, അങ്ങനെ തുടങ്ങുന്നതാണ് എന്ത് ഇമ്പറേറ്റീവ് സെന്റൻസ്. ഇമ്പറേറ്റീവ് സെന്റൻസിനെല്ലാം വിൽ യു എന്നുള്ള ഓർത്ത് വെച്ചാൽ മതി. വിൽ യു, വിൽ യു, വിൽ യു. എന്നാൽ ഞാൻ രണ്ടിന്റെ വ്യത്യാസം പറഞ്ഞത് എന്താ, കുറച്ചും കൂടി നമ്മൾ അത്യാവശ്യത്തെ കാണിക്കുന്നു എങ്കിൽ നമുക്ക് വോണ്ട് യു ഉപയോഗിക്കാം. നമുക്ക് ശല്യം സഹിക്ക വയ്യാതെ പറയുകയാണെങ്കിൽ ഇമ്പറേറ്റീവ് സെന്റൻസുകളാണെങ്കിൽ കാണ്ട് യു ഉപയോഗിക്കാം. അതിന്റെ വ്യത്യാസം ഒന്ന് ഓർത്തിട്ട് നിങ്ങൾ ഇത് ഓർക്കുക, എന്ത് ഇമ്പറേറ്റീവ് സെന്റൻസ് ആണെങ്കിലും വില്യു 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 ഉപയോഗിക്കുക എന്നുള്ളത് ഓർക്കുക. ഓക്കെ, പറയട്ടെ, അടുത്ത് പറയട്ടെ. അപ്പൊ ഇതിന്റെ റൂൾസ് കിട്ടാത്തവർ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്സപ്പ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട് ഇതിന്റെ റൂൾസ് എല്ലാം. അതുകൊണ്ടാണ് ഈ ഒരു സമയം വീണ്ടും റൂൾസ് പറയാതെ എന്തിനുപയോഗിക്കുന്നത്, നമ്മള് പ്രോബ്ലം ചെയ്യാൻ, അതായത് പ്രോബ്ലം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി പരീക്ഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർബ് ഓക്സിലറി വെർബ് തന്നിട്ടുള്ള ടാഗിനെ എല്ലാ എക്സാമിനും ഇഷ്ടം. വി വൺ വി ടു വെർബിന്റെ എസ് ഫോം. അതായത് സാധാരണ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുകയാണെങ്കിൽ ഹീ ഈസ് എ ഡോക്ടർ, നമുക്ക് സിമ്പിളായി പറയാൻ പറ്റും. ഓക്സിലറി ഉണ്ട്, എത്ര സിമ്പിളാണ് നോക്കൂ. ഇത് ചെറിയ ക്ലാസ്സുകളില്, അതായത് നിങ്ങൾ എന്താണോ ക്വസ്റ്റിൻ്റെയൊക്കെ പഠിക്കാൻ തുടങ്ങിയത് അന്ന് വരുന്നത്. ഇനി ടെൻത്തിലും നിർബന്ധമായി പറയുന്നത് ഇത്തരത്തിലുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തപ്പി നോക്കൂ, നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റും ഓക്സിലറി ഇല്ലാത്ത ക്വസ്റ്റ്യൻ ടാങ്കുകളായിരിക്കും. ഹി ലവ്സ് എ ഗേൾ, പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്ന എഴുതാണ്, അതിന്റെ മീനിങ് ഒന്നും കാര്യമായിട്ട് നോക്കണ്ട. ഹി ലവ്സ് എ ഗേൾ, ഹി ലവ്സ് എ ഗേൾ. അപ്പൊ നോക്ക, ഇവിടെ ഓക്സിലറി വെർബ് ഇല്ല. അപ്പൊ നമ്മൾ വെർബിനെ ശ്രദ്ധിക്കുക. അങ്ങനെ വെർബിനെ നോക്കാനുള്ള ടാഗ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ ടാഗിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പരീക്ഷയ്ക്ക് ചോദ്യം ഇടുന്ന ആൾക്ക് വി വൺ വി ടു വെർബിന്റെ എസ് ഫോം വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഇടുന്നത് എന്തിനാ? ഇത് അറിയുന്ന ഒരു കുട്ടിക്ക് ഇതിന്റെ താഴത്തേക്കുള്ള ക്വസ്റ്റ്യൻ ടാഗ് മുഴുവൻ റൂൾസും അറിയും. അതുകൊണ്ടാണ് എക്സാമിന് വി വൺ വി ടു വി വെർബിന്റെ എസ് ഫോം വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. വെർബിന്റെ എസ് ഫോം ആണെങ്കിൽ ഓക്സിലറി ഡസ് ഉപയോഗിക്കാം, വെർബിന്റെ വി വൺ ആണെങ്കിൽ ഡു ഉപയോഗിക്കാം, വെർബിന്റെ വി ടു ആണെങ്കിൽ ഡിഡ് ഉപയോഗിക്കാം. ടാഗ് ആയിട്ട് പറയുന്ന ബുദ്ധിമുട്ടുണ്ടോ? ആ പല ആളുകളും കമന്റ് ചെയ്യുന്നുണ്ട്, ആൻസർ കമന്റ് ചെയ്യുന്നുണ്ട്. ഡസിൻറ്റ് ഹി, വെരി ഗുഡ്. ഹാദീമിനും ഹാദീമിനും വെരി ഗുഡ്. ആ അതിന് മുന്നേ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തത് ജിബിൻ ഡസിൻറ്റ്. യെസ്, അപ്പോ ഞാൻ പറയുന്ന ഇതാണ്, വെർബിന്റെ എസ് ഫോം ആണെങ്കിൽ ഡസ്, വി ടു ആണെങ്കിൽ ഡിഡ്, പ്രസന്റ് ഫോം ആണെങ്കിൽ ഡു ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടത്തെ ടാഗ് എന്തായിരിക്കും ചോദിച്ചാൽ, എസ് ഫോം എത്ര സിമ്പിളല്ലേ കണ്ടാൽ തിരിച്ചറിയാൻ, അതുകൊണ്ട് ഇത് പഠിക്കേണ്ട ആവശ്യമില്ല. വെർബിന്റെ എസ് ഫോം എന്നാൽ ഡസ്, യെസ് യെസ് അവിടെയുണ്ട്, ഇവിടെയും ഡസ് ഡസ്, അവ ഡസ് ചേർത്ത്. ഇത് പോസിറ്റീവ് സെന്റൻസ് ആണ്, അവയാണ് ഞാൻ ടാഗ് നോട്ട് ഉപയോഗിച്ചു. അതിനുശേഷം സെന്റൻസിൽ സബ്ജക്ട് എടുത്തു, ഹി എടുത്തു. അടുത്ത ഇതിന്റെ ഒപ്പം തന്നെ പറയട്ടെ, ഹി ലവ്ഡ് എ ഗേൾ, ഹി ലവ്ഡ് എ ഗേൾ. ഇതിന്റെ ടാഗ് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, ഇതിന്റെ ടാഗ് ദേ ലവ് ഹിം. ഡോണ്ട് ഡോണ്ടല്ലോ വരിക, ഡോണ്ടല്ലോ വരിക. ആ ഷാദിയ സി എച്ച് ആണ് കമന്റ് ചെയ്തത്, ഡിഡിൻറ്റ് ഹി. ജിബിനും ആൻസർ തന്നു, ഡിഡാണ് വരിക. ഇത് വെർബിന്റെ വി ടു ആണ്, കണ്ടാൽ തിരിച്ചറിയാൻ ഡി ലാസ്റ്റ് ഉണ്ടാവും. എല്ലാത്തിനും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ഈറ്റ് എയ്റ്റ് എയ്റ്റ് ഫോം വന്നു കഴിഞ്ഞാൽ ഈറ്റ് എയ്റ്റ് ഈറ്റാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ എയ്റ്റ് സെക്കൻഡ് ഫോം ആണെന്ന് കുട്ടിക്ക് അറിഞ്ഞാൽ അത് ബി ടു ആണ് ഡിഡ് ഉപയോഗിക്കണം എന്ന് മനസ്സിലാക്കണം. അല്ല ഡി മിക്കവാറും ചിലതിനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ലൗഡിന് ഡിറ്റ് എടുത്തു, ഡിഡ് ഇന്ന് ചേർക്കാൻ കാരണം ഇവിടെ നോട്ട് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നോട്ട് ചേർത്തു. അതിനുശേഷം ഡി എഴുതി. അടുത്തത് എന്തായിരിക്കും ആൻസർ? ദേ ലവ് ഹിം. വെരി ഗുഡ്. നോക്കൂ, വി വൺ ആണ് ലവ്, ലൗഡ് ലൗഡ് ലവ്, വി വൺ ലൗഡ്, വി ടു ലൗഡ്, വി ത്രീ. പല കുട്ടികളും ചോദിക്കാറുണ്ട് എങ്ങനെ വി ടു വി ത്രീ തല തിരിച്ചറിയാം രണ്ടും ഒരുപോലെ ആവുമ്പോ. അപ്പോ അതാണ് വി ത്രീയുടെ കൂടെ എപ്പോഴും ഹാസ് ലൗഡ്, ഹാവ് ലൗഡ്, ഹാഡ് ലൗഡ്, ഹാസ് ഹാവ് ഹാഡ് വി ത്രീയുടെ കൂടെ വരില്ലേ. അപ്പൊ അത് വി ത്രീ എന്ന് മനസ്സിലാവും. വി ടുവിന്റെ കൂടെ അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് വി ടു വി ത്രീ ഒരുപോലെ വന്നു കഴിഞ്ഞാൽ അത് വി ടു ആണോ വി ത്രീ ആണോ തിരിച്ചറിയാം. ദേ ലവ് ഹിം, ഇത് വി വൺ ആണ്. വി വൺ വന്നാൽ ഉപയോഗിക്കാം. ഇവിടെ നെഗറ്റീവ് ഇല്ല, അപ്പൊ ഇവിടെ നെഗറ്റീവ് ചോപ്പ് കൊടുത്തു. ഡോണ്ട്, ഡോണ്ട് ദേ, ഡോണ്ട് ദേ. മനസ്സിലായോ? ബുദ്ധിമുട്ടാണുണ്ടോ? ഒരു എക്സാമ്പിൾ കൂടി. They teach him very well. അങ്ങനെ ഇതിനർത്ഥം ദേ ടീച്ചിങ് വരിക, അവനെ അവര് നന്നായി പഠിപ്പിക്കുന്നു. നന്നായി പഠിപ്പിക്കുന്നു ഇല്ലേ എന്ന് ചോദിക്കാൻ, അവരവ അവനെ നന്നായി പഠിപ്പിക്കുന്നില്ലേ എന്ന് ചോദിക്കാനാണ് ടാഗ് കൂട്ടിച്ചേർക്കുക. ആ ഒന്ന് ആൻസർ കമന്റ് ചെയ്തേ. ദേ ടീച്ചിങ് വരിക. വെരി ഗുഡ്. ടീച്ച് വി വൺ ആണ്, അവൾ ഡു ഉപയോഗിക്കാം, ഇവിടെ നോട്ട് ഇല്ല, അതുകൊണ്ട് നോട്ട് ചേർത്തു. ഡോണ്ട് ദേ സബ്ജക്റ്റ് ആയി കൊടുത്തു. അടുത്ത ഐ ഹാഡ് ലിറ്റിൽ മണി. ആൻസർ തന്നെ വേഗം. ഐ ഹാഡ് ലിറ്റിൽ മണി. ഐ ഹാഡ് ലിറ്റിൽ മണി. വെരി ഗുഡ്. ഹാഡ് ഐ ചെയ്ത കുട്ടികൾ വെരി ഗുഡ്. ജിബിൻ, വാണിരാജ്, മൂസിന, സിനു, സൗപർണിക, രാമചന്ദ്രൻ. വെരി ഗുഡ്. ഹാഡ് ഐ എന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ലിറ്റിൽ നോ എന്ന അർത്ഥമാണ്. നോ നോട്ട് നത്തിങ് ലിറ്റിൽ ഫ്യൂ hardly, scarcely, rarely, barely, ഇതെല്ലാം നോട്ട് എന്ന അർത്ഥമാണ്. ഹാഡ് ഓക്സിലറി വർക്ക് ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഹാഡ് ചേർത്തു. പലരും ഡിഡ് ഒക്കെ കമന്റ് ചെയ്യുന്നുണ്ട് ഹാഡിനെ കണ്ടിട്ട്. ഹാഡ് ഓക്സിലറി ആണ്, പിന്നെ എന്തിനാണ് ഡിഡ് എടുക്കണം? ഹാഡ് ഓക്സിലറി ആണ്. ഹാസ്, ഹാവ്, ഹാഡ്, ഈസ്, ആർ, ആമൊക്കെ ഓക്സിലറി അല്ലേ? അപ്പൊ ഹാഡ് ഓക്സിലറി. അവിടെ ഡി ലാസ്റ്റ് കണ്ടിട്ട് ഡിഡ് എഴുതി കമന്റ് ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. ഹാഡ് ഓക്സിലറി ആണ്, ഹാഡ് ചെയ്തി. ലിറ്റിൽ നോട്ട് എന്ന അർത്ഥമാണ്, അതുകൊണ്ട് ഇവിടെ നോട്ട് ചേർക്കണ്ട, ഇവിടെ തന്നെ ഓൾറെഡി നോട്ട് ഉണ്ട്. അതിനുശേഷം ഐ ചേർത്തു. ഹാഡ് ഐ. അടുത്ത എക്സാമ്പിൾ. ദേ ഹാവ് എ ലിറ്റിൽ മണി. ആൻസർ കമന്റ് ചെയ്തൊരു വേഗം. ദേ ഹാവ് എ ലിറ്റിൽ മണി. ഒരാളാണ് ആൻസർ കമൻറ്റ് ശരിയായത് കേട്ടോ. ഒറ്റ മിനിറ്റ് ഞാൻ. വാണിരാജ് ആൻസർ ശരിയാക്കിയ ആള്. നന്ദന സുരേഷ് കുമാർ, വെരി ഗുഡ്. മറ്റുള്ളവർക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടിയില്ല പെട്ടെന്ന്. നോക്കൂ, ലിറ്റിൽ എന്ന വാക്കിന്റെ അർത്ഥമാണ് നോട്ട്. ഇതിന്റെ അർത്ഥം എന്താ അറിയോ? ഐ ഹാഡ് ലിറ്റിൽ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ പൈസ ഇല്ല. ഐ ഹാഡ് ലിറ്റിൽ മണി, എന്റെ കയ്യിൽ പൈസ ഇല്ല. ഐ ദേ ഹാവ് എ ലിറ്റിൽ മണി, അവരെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്.
അപ്പോ ഇവിടെ കുറച്ച് എന്നാണ് അർത്ഥം, ഇവിടെ ഇല്ല എന്നാണ് അർത്ഥം. ലിറ്റിലിന്റെ അർത്ഥം ഇല്ല, ലിറ്റിൽ ഫ്യൂ ഹാർഡ്ലി സ്കർസ്ലി ബാർലി ഇതെല്ലാം ഇല്ല എന്നാണ് അർത്ഥം. എന്നാൽ എ ലിറ്റിൽ എ ഫ്യൂ എന്നൊക്കെ ചേർത്ത് കൊടുത്താൽ അവിടെ കുറച്ച് എന്ന അർത്ഥം കിട്ടി. ദേ ഹാവ് എ ലിറ്റിൽ മണി, എ ലിറ്റിൽ വന്നതോടുകൂടി ഇത് പോസിറ്റീവ് സെന്റൻസ് ആയി. അപ്പൊ നമ്മൾ അവിടെ ടാങ്കിൽ നെഗറ്റീവ് ചേർക്കണം. ഇവിടെ ഹാവ് ആണ് വന്നത്, ഹാവിന് ചേർക്കണം. ഹാവിൻ്റ് ഹാവിൻ ശേഷം ദേ, ഹാവിൻ്റെ. അപ്പൊ കുറച്ച് കൺഫ്യൂഷൻ ഉള്ളവർക്ക് കിട്ടിയില്ലേ? അടുത്ത ക്ലാസ്സില് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഇങ്ങനെ ഞാൻ ടോപ്പിക്ക് ഞാൻ വീഡിയോ ആയിട്ട് അതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. കിട്ടാത്തവർക്ക് പലരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. കിട്ടിയവർ എന്ത് ചെയ്യാം, ഇങ്ങനത്തെ എക്സാമ്പിൾസ് എടുത്ത് ചെയ്ത് നോക്ക്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ കുറെ റൂൾസ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എഡിറ്റിങ് സ്വന്തമായിട്ട് കഴിയുള്ളൂ. ടെൻസ് ഫുൾ അറിയണം, അതുപോലെ എല്ലാ ഗ്രാമർ പോർഷൻസും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റിങ് കുറച്ച് റൂൾസ് മാത്രം എഡിറ്റിങ്ങിനായിട്ട് പറയാനുള്ളൂ. ബാക്കിയെല്ലാം ടെൻസിൽ നിന്നും മറ്റിടത്തു നിന്നും മറിച്ചിടത്തു നിന്നും ഒക്കെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഒരു ക്യാപ്സൂൾ രൂപത്തിൽ എഡിറ്റിംഗ് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. കാരണം എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഷയെ ശരിക്കും മനസ്സിലാക്കുമ്പോഴാണ് തെറ്റുകൾ തിരുത്താൻ കഴിയുക, അല്ലാതെ എഡിറ്റിങ്ങിനായിട്ട് പ്രത്യേക റൂളൊന്നുമില്ല. ആ ഭാഷയിലെ എല്ലാ ഗ്രാമർ പോർഷൻസും അറിയുന്ന കുട്ടിക്ക് ആ 5 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.